നമസ്കാരം. ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അമിതവണ്ണവും അതിനുള്ള ചികിത്സയും എപ്രകാരമാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ഈ വിഷയം ചർച്ച ചെയ്യാനായി നമ്മോടൊപ്പമുള്ള തിരുവനന്തപുരത്തെ എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സർജനായ ഡോക്ടർ അനു ആന്റണി വർഗീസ് ആണ്. നമസ്കാരം ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. താങ്ക് യു. അമിതവണ്ണം എന്ന തരത്തിൽ ഒരു വലിയ പ്രശ്നകരമായി തന്നെ കാണാറുണ്ട്. പലപ്പോഴും വീട്ടിൽ അച്ഛനും അമ്മയോ ഒരു പക്ഷേ ഒരു ഓവർ വെയിറ്റ് ഒരു അമിതവണ്ണത്തിലേക്ക് തോന്നുന്ന ഒരാളായിരിക്കും. ഒരു പക്ഷേ ചെക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുട്ടികൾ നല്ല അമിതവണ്ണമായിട്ട് വർക്ക് ചെയ്യുന്ന ആദ്യമൊക്കെ അവർ കുട്ടികൾ തടിക്കുന്ന കാണുമ്പോൾ ഒരു പക്ഷേ പേരൻസ് സന്തോഷിക്കുമെങ്കിലും അവർ പക്ഷേ ഒരു ഒരു പരിധി വലിഞ്ഞ് പൊണ്ണത്തടിയിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ അയ്യോ കുട്ടി ഒരു പരിധി വിട്ടു പോകുന്നു, ഇനി തടിച്ചാൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ അമിതവണ്ണം യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒരു ഇഷ്യൂ ആണ്. നമ്മുടെ ഏതെങ്കിലും കണക്കുകളുണ്ടോ ഇപ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ പുതുതായിട്ട് നമ്മുടെ അമിതവണ്ണമുള്ള ആൾക്കാർ കൂടി വരുന്നതായിട്ട്? തീർച്ചയായിട്ടും പണ്ട് കുറേ നാളുകൾക്ക് മുമ്പായിരുന്നു നമുക്ക് ഈ ഡേറ്റാസിൻ്റെ ഒരു ലഭ്യത കുറവുണ്ടായിരുന്നത്. അന്നൊക്കെ ആണെങ്കിൽ നമ്മൾ പലപ്പോഴും കോട്ട് ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഫോറിൻ ലിറ്ററേച്ചർ വെച്ചിട്ട്, അപ്പോൾ അമേരിക്കയിലോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെയൊക്കെ കണക്കുകൾ പ്രകാരമായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഡേറ്റാസ് ഉണ്ട്. അതിൽ ഈ ഇന്ത്യയിൽ തന്നെ കേരളം വളരെ വേഗം ഈ അമിതവണ്ണം അല്ലെങ്കിൽ ഈ ജീവിത ശൈലി രോഗങ്ങളിലേക്ക് നമ്മളാണ് ഫസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഡെഫിനറ്റ് ആയിട്ടും കേരളത്തിൽ ഒരു നല്ല ശതമാനം, അത് എസ്പെഷ്യലി നമ്മളുടെ ഈ പട്ടണത്തിൽ അർബൻ ഏരിയാസിൽ വോക്ക് ചെയ്യുന്നവരിൽ അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്നവരിൽ ഇതിൻ്റെ ഇൻസിഡൻസ് വളരെ കൂടുതലാണ്. അമിതവണ്ണത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന എപ്പോഴാണ് സാർ? തീർച്ചയായിട്ടും അമിതവണ്ണം ഒരു ദിവസം കൊണ്ടുണ്ടാകുന്ന ഒരു ഇഷ്യൂസ് അല്ല. അതിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അവരുടെ ജനറ്റിക് ജനിതകമായ ഘടകങ്ങളുണ്ട്. ഇതൊരു പരിധിവരെ ഒരു സെക്കൻഡ് ഡെക്കേഡ് വരെ 20 വയസ്സ് വരെയൊക്കെ ഒരു പരിധിവരെ അത് മാസ്ക്ഡ് ആണ്. എന്നാൽ തേർഡ് ഫോർത്ത് ഡെക്കേഡ് ആകുമ്പോഴേക്കും, ഫോർത്ത് ഡെക്കേഡ് വരെ വേണ്ട, ഒരു 30 മുതൽ 40 വയസ്സിനുള്ളിൽ തന്നെ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ പ്രകടമായി തുടങ്ങും. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ മാരകമായിട്ടുള്ള എഫക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർത്ത് ഡെക്കേഡിലാണ്. 40 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നമ്മളിപ്പോൾ തന്നെ കേൾക്കാറുണ്ട്, പണ്ട് പ്രായത്തിൽ ഒരു 60 വയസ്സ് കഴിഞ്ഞ് വന്നുകൊണ്ടിരുന്ന രോഗങ്ങൾ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, അതുമൂലമുണ്ടാകുന്ന കാർഡിയാക് അസുഖങ്ങൾ, മുട്ടിന് തേയ്മാനമ, അതുമാത്രമല്ല വന്ധ്യത, ഇൻഫെർട്ടിലിറ്റി, ഇതെല്ലാം ഇപ്പോൾ വളരെ സാധാരണമായിട്ട് യങ്ങർ ജനറേഷനെയാണ് അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അമിതവണ്ണം അതിൻ്റെ ആ ജീവിത അത് ജീവിതശൈലി രോഗങ്ങൾ ഓൾമോസ്റ്റ് ഒരു 30 ഇയേഴ്സിൽ തന്നെ മാനിഫെസ്റ്റഡ് ആയി തുടങ്ങും. ഈ അമിതവണ്ണം ആൾക്കാർ അതിന് മുമ്പ് തന്നെ ഈ വണ്ണമില്ലാത്ത ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ അവരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പറയും, ഡോക്ടർ അല്ലെങ്കിൽ സാറേ ഞങ്ങൾ ഭക്ഷണമൊന്നും നന്നായിട്ട് കഴിക്കുന്നുണ്ട്, എനിക്കും തടി വെച്ച് കിട്ടിയാൽ മതി, ഒരു രക്ഷയുമില്ല, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആഹാരം ഉണ്ടെങ്കിൽ ഞാനത് കഴിക്കാം. ഈവൻ തടി ഉള്ളവരുടെ അല്ല പൊണ്ണത്തടി ഉള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ പറയും എന്താണ് ആഹാരം ഇത്രയേറെ കഴിക്കാനായിട്ട്, എന്താണ് നിങ്ങൾ ആഹാരം കഴിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുക ആൻസർ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കഴിക്കാറില്ല, വളരെ മിനിമൽ ഭക്ഷണമേ ഞാൻ കഴിക്കാറുള്ളൂ, അത്യാവശ്യം നടക്കാറുമുണ്ട്, വിശന്നിട്ടാണ് ജീവിക്കുന്നത്, എങ്കിൽ കൂടിയും എൻ്റെ തടി കുറയുന്നില്ല എന്നുള്ളത്. നമുക്ക് ഈ ഭക്ഷണ നിയന്ത്രണം കൊണ്ട് തന്നെ തടി കുറയ്ക്കാൻ പറ്റും, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകും? തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ ചോദ്യമാണ്. 1990 തന്നെ ലോക ആരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അവരുടെ ആ ഒരു സ്റ്റഡീസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, BMI ഒരു പരിധി കഴിഞ്ഞിരിക്കുന്ന അമിതവണ്ണമുള്ളവർക്ക് ഈ നമ്മുടെ ആഹാര ക്രമീകരണം അല്ലെങ്കിൽ ആഹാര നിയന്ത്രണം കൊണ്ട് ഒരു കാരണവശാലും വെയിറ്റ് കൂടുതലായിട്ടുള്ള വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ ഈ ക്ലിനിക്സിൽ ദിവസേന രോഗികളെ കാണുമ്പോൾ അവർ പറയാറുണ്ട്, വണ്ണമില്ലാത്തവർ അവർ ഈ പറഞ്ഞതുപോലെ ടോണിക്കുകൾ അല്ലെങ്കിൽ പരസ്യങ്ങളിൽ കാണുന്ന മറ്റ് ആഹാര പദാർത്ഥങ്ങൾ, കോംപ്ലാൻ മുതലുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കഴിക്കാറുണ്ട്. പക്ഷേ ഒരാളുടെ BMI അല്ലെങ്കിൽ അയാളുടെ വെയിറ്റ് ഒരുപാട് ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ്. അയാളുടെ പേരൻസിൽ നിന്ന് കിട്ടുന്ന ജനറ്റിക്കായിട്ടുള്ള ഇൻഫ്ലുവൻസസ് ഉണ്ട്, അയാളുടെ എൻവയോൺമെൻറ്റിൽ അയാൾ ജീവിക്കുന്ന സഹവസിക്കുന്ന മറ്റ് കാര്യങ്ങൾ, പിന്നെ അയാളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന അയാൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് എന്തുമാത്രം ഊർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്, അതയാളുടെ ചിന്താ രീതികളിലെ അയാളുടെ സ്ട്രെസ്സിനെ പോലും, ഒരു ടൈപ്പ് എ പേഴ്സണാലിറ്റി, ജോലിയിൽ ഒരുപാട് അങ്ങേയറ്റം, ഒരു ആങ്സൈറ്റി കാണിക്കുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് വണ്ണം വരാൻ സാധ്യത കുറവാണ്. തീർച്ചയായിട്ടും സാർ, ഒരു കോള് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നത്? ഹലോ, ഞാൻ ആലപ്പുഴയിൽ വിളിക്കുന്നത്. ഡോക്ടർ നമ്മുടെ കൊണ്ടല്ലോ, സംശയം ചോദിച്ചോളൂ. ഹലോ ഹലോ, പറഞ്ഞോളൂ ഡോക്ടർ. ഫേസിന് ചപ്പി താഴോട്ട് ഇങ്ങനെ ചീക്ക് ഇങ്ങനെ തൂങ്ങി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിനുള്ള എക്സസൈസ് എന്തെങ്കിലും ഒന്ന്? തീർച്ചയായിട്ടും ഒരു ലോക്കലായിട്ടുള്ള ഒരു ഏതെങ്കിലും ഏരിയയിലുള്ള ഫാറ്റ് ഡിപ്പോസിഷൻ എക്സസൈസ് കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതല്ല.
അത് ജനറലി ബോഡിയിൽ മൊത്തമായിട്ടുള്ള ഫാറ്റാണ് നമുക്കൊരു ഒരു എക്സസൈസ് അല്ലെങ്കിൽ അങ്ങനെ കൊണ്ട് മാറ്റാൻ പറ്റുന്നത്. മറ്റേത് കോസ്മെറ്റിക്, താങ്കളുടെ ഈ ഒരു പ്രശ്നം ഒരു കോസ്മെറ്റിക് സർജറി ആ വിഭാഗത്തിൽ പെടുന്നതാണ്. അതിൽ ലൈപ്പോസക്ഷനോ അല്ലെങ്കിൽ തീർച്ചയായിട്ടും. അതല്ലാതെ നിങ്ങളുടെ വെയിറ്റ് എന്തുമാത്രം ഉണ്ട്? എത്ര വയസ്സുണ്ട് താങ്കൾക്ക്? 38. ഇല്ല, ഓക്കെ, അത് ഒരു വലിയ അമിതവണ്ണം എന്നുള്ള കാറ്റഗറിയിൽ പെടുന്നതല്ല. താങ്കൾ തീർച്ചയായിട്ടും ഒരു പ്ലാസ്റ്റിക് സർജനെ കണ്ടു കഴിഞ്ഞാൽ താങ്കളുടെ ഈ ഒരു ഇഷ്യൂ ഫേസ് ലിഫ്റ്റ് പോലെയുള്ള മൈനർ ആയിട്ടുള്ള ശസ്ത്രക്രിയകൾ വെച്ചിട്ട് അത് പരിഹരിക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ, മാഡത്തിന് സംശയം മാറിക്കാണുമെന്ന് പ്രതീക്ഷിക്കാം. വിളിച്ചതിന് നന്ദി. ഒരാളുടെ വെയിറ്റ് അല്ലെങ്കിൽ നിയന്ത്രിച്ച് തുടങ്ങേണ്ടത് ഏതൊരവസ്ഥയിലാണ്? ഇപ്പോൾ സാധാരണ കുട്ടികളൊക്കെ ആകുമ്പോൾ പേരൻസ് വിചാരിക്കണം അവരെന്തായാലും ആഹാരം കഴിച്ചോട്ടില്ല, എത്ര വേണോ മധുരം കഴിച്ചോട്ടെ. എപ്പോഴും ഒരു ഒരു നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോഴോ ഒരു കുട്ടിയെ കാണുമ്പോഴോ നമ്മൾ യഥാർത്ഥത്തിൽ അവരുടെ സന്തോഷം നമ്മൾ അവർക്കായിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് മധുരം നൽകിയായിരിക്കും. അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ അറിയാം മധുരം കഴിക്കുന്നവർ അല്ലെങ്കിൽ ഒരു ഹൈ കലോറി ഫുഡ് എന്ന് പറയുന്നത് ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ തടി കൂടാനുള്ള ഒരു മുഖ്യ കാരണം തന്നെയാണ്. അപ്പോൾ എപ്പോഴാണ് ഒരാൾക്ക് ഒരു തടി നിയന്ത്രിക്കണം എന്ന് തോന്നേണ്ട ഏതൊരവസ്ഥയാണ്? ഒരു സാധാരണക്കാരൻ അത് അറിയാൻ സാധിക്കും? തീർച്ചയായിട്ടും. ഇപ്പം ചെറിയ പ്രായത്തിൽ നമ്മൾ അനിയന്ത്രിതമായിട്ടുള്ള ആഹാരം കൊടുക്കുമ്പോഴേക്ക് ആ കുട്ടികളിൽ ഒബീസ് ആവാനുള്ള സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ അമിതവണ്ണം. അപ്പോൾ കുട്ടിക്കാലത്തെ തന്നെ അവർക്ക് ഈ ജങ്ക് ഫുഡ്സ്, നമ്മൾ പറയുന്നു ലെയ്സ്, ബർഗേഴ്സ്, കോളാസ്, ഇങ്ങനെയുള്ള ജങ്ക് ഫുഡ്സ് കൊടുക്കുന്നതിനേക്കാളും വീട്ടിലുണ്ടാക്കുന്ന അതിൽ നമ്മളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷകഘടകങ്ങളെല്ലാമുള്ള പ്രോട്ടീനും ഫാറ്റും കാർബോഹൈഡ്രേറ്റും ആ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ആഹാരം, അത് വീട്ടിലുള്ള സമീകൃത ആഹാരം തന്നെയാണ് ഏറ്റവും നല്ലത്. സോ ആഹാര ക്രമീകരണം ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ ആ പശ്ചാത്തലം അനുസരിച്ച് കൊടുക്കേണ്ട ഒന്നാണ്. പക്ഷേ ഏത് പോയിന്റിലാണ് ഈ പറഞ്ഞു അമിതവണ്ണത്തിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും ആ രോഗി സ്വയം അറിയാത്ത ഒരു സിറ്റുവേഷനിലാണ്. അയാൾ പഠനത്തിൻ്റെ ഒരു സ്ട്രെസ്സിലോ അല്ലെങ്കിൽ ജോലി കിട്ടുന്നതിൻ്റെയോ, പ്രത്യേകിച്ചും ഈ IT പോലെ അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫിൽ ഏതെങ്കിലും ആ ഒരു ഏജിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ BMI കൂടുതലാകുകയും അത് അയാൾക്ക് തന്നെ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ അത്ര ആക്റ്റീവായിട്ട് പിന്നെ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ പുള്ളി റിയലൈസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയോ റിയലൈസ് ചെയ്യുകയാണ് അതൊരു ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിലേക്ക് പോവുക. ആ സമയം പലപ്പോഴും ഈ പറഞ്ഞ ആഹാര നിയന്ത്രണമോ അല്ലെങ്കിൽ എക്സസൈസ് വ്യായാമമോ കൊണ്ട് അത് റിഡ്യൂസ് ചെയ്യുന്ന ലെവലിൽ കടന്നിരിക്കും. നമ്മൾ ഒരിക്കൽ നേരത്തെ പറയുമ്പോൾ ഒരു ഒരു സർജറി ചെയ്ത് അമിതവണ്ണം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ പലർക്കും അത് സ്ട്രെയിഞ്ച് ആയിട്ട് തോന്നും. ഇപ്പോൾ തടിയല്ലേ നമ്മളിപ്പോൾ ആഹാര നിയന്ത്രണമോ കുറച്ച് എക്സസൈസോ കുറച്ച് ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറയ്ക്കാവുന്നതല്ലേ ഉള്ളൂ എന്നൊരു തോന്നലുണ്ട്. യഥാർത്ഥത്തിൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്? തീർച്ചയായിട്ടും സാർ അതിലേക്ക് പോകുമ്പോൾ ഒരു കോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഡോക്ടർ നമ്മുടെ പോലുള്ള സംശയം ചോദിക്കൂ സാർ, പറയൂ. ഹലോ, പറഞ്ഞോളൂ. പിന്നെ മോള് 8 പഠിക്കുന്ന. ഓക്കെ. 23 കിലോ ഉള്ളു വെയിറ്റ്. എത്രയുണ്ട്? 23. ഓക്കെ. വെയിറ്റ് ഇല്ല എന്നുള്ളതാ. അപ്പൊ പല സ്ഥലത്തും നോക്കുന്ന സമയത്ത് വെയിറ്റ് ഇല്ല എന്നാണ്. വെയിറ്റ് കൂടാനുള്ളതിനെ പറ്റിയാണോ താങ്കളുടെ ആ ഒരു സംശയം? അതെ, വെയിറ്റ് കൂടാൻ വേണ്ടിയാണ് സാർ. ഓക്കെ. അല്ല, ആദ്യം നിങ്ങൾ ഒരു പീഡിയാട്രിഷനെ തന്നെ കാണുക. നമ്മൾക്ക് ഈ പറയുന്ന വെയിറ്റ് ഒരു റിക്വയർമെന്റ് നമുക്കൊരു സ്കെയിലുണ്ട്. അതിന്റെ 2 സ്റ്റാൻഡേർഡ് ഡീവിയേഷന് താഴെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ വെയിറ്റ് കുറവാണ്, അല്ലെങ്കിൽ ഒരു മാൽ ന്യൂട്രീഷൻ എന്നുള്ള ലെവലിലേക്ക് വരുന്നത്. അത് 8 വയസ്സുള്ള ഒരു കുട്ടിയാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പീഡിയാട്രിഷനെ കണ്ട് പീഡിയാട്രിഷൻ കുട്ടിയെ പരിശോധിച്ചതിന് ശേഷം അതിന് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഡെഫിഷ്യൻസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും അതിനുള്ള മാർഗ്ഗനിർദ്ദേശം തരുന്നതായിരിക്കും. ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ നമ്മളുടെ മാർക്കറ്റിൽ കിട്ടുന്ന ആഹാര സാധനങ്ങൾ കൊണ്ട് അത് മേക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടാണ് ഈ വെയിറ്റ് ലോസ് ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ എന്തുകൊണ്ടാണെന്നുള്ള കാരണം കണ്ടുപിടിക്കുകയും അതനുസരിച്ചുള്ള ചികിത്സ ചെയ്യുകയും ചെയ്യുക. ഓക്കെ. അത് നിങ്ങൾ പീഡിയാട്രിഷനെ കാണിച്ചോളാം. ഓക്കെ, ശരി. ഓക്കെ, സാറിൻ്റെ സംശയം മാറിക്കാണമെന്ന് പ്രതീക്ഷിക്കാം. വിളിച്ചതിന് നന്ദി. നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഈ പൊണ്ണത്തടി എന്ന് പറയുന്ന സാധനം സർജറി കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പല ആൾക്കാർക്കും ഈ സർജറി എന്ന് പറയുമ്പോൾ ഏത് നമ്മൾ പൊണ്ണത്തടിയിൽ ആഹാരം കഴിച്ചു വന്ന തടിയല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്റ്റീവായിട്ടൊരു എക്സസൈസോ ഭക്ഷണ നിയന്ത്രണമോ കൊണ്ട് ഏത് തടിയും കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് വളരെ സാങ്കത്യമുള്ളൊരു ക്വസ്റ്റ്യനാണ്. പലപ്പോഴും ആൾക്കാരോട് നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ അവരോട് കൺവിൻസ് ചെയ്യാനും ബുദ്ധിമുട്ടുന്ന ഒരു ഇഷ്യൂ ആണ്. ഈ സർജറി എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിന് മറുപടി പറയാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. ഈ അമിതവണ്ണം ഒരു കോസ്മെറ്റിക് ഫാക്ടർ മാത്രമല്ല, കാണാനുള്ള ഒരു അഭംഗി മാത്രമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യങ് ഏജിൽ, അവരുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഏജിൽ അവർക്ക് ഡയബറ്റീസ്, ഹാർട്ട് ഡിസീസസ്, മുട്ടിനുള്ള തേയ്മാനം, ആ അമിതവണ്ണം അഫക്റ്റ് ചെയ്യാത്ത ഒരു ഓർഗനുമില്ല. വൃക്കകൾക്ക് വരുന്ന തകരാറ്, കണ്ണിനുള്ള പ്രോബ്ലംസ്, വെരിഗോസ് വെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തന്നെ അമിതവണ്ണത്തിൻ കൊണ്ട് ഒരാൾക്ക് വളരെ നേരത്തെ തന്നെ സംഭവിക്കുന്ന അസുഖങ്ങളാണ്.
അപ്പോൾ അതിൻ്റെ ഓരോ അസുഖത്തിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുക്കുകയാണെങ്കിൽ, സപ്പോസ് ഏർലി കാർഡിയാക് അസുഖം വരുന്ന ഒരാൾക്ക് ഒന്നെങ്കിൽ ഹൃദയം തുറന്നുള്ള ബൈപ്പാസ് ശസ്ത്രക്രിയ അല്ലെങ്കിൽ ആൻജിയോപ്ലാസി ചെയ്യേണ്ടി വരുന്നു, അത് കഴിഞ്ഞ് അദ്ദേഹം ലൈഫ് ലോങ് ആ മരുന്നുകൾ കഴിക്കാൻ ബാധ്യസ്ഥനായി തീരുകയാണ്, ഏർലി ഓൺസെറ്റ് ഡയബറ്റീസിനും ജീവിതകാലം മുഴുവൻ ഇൻസുലിൻ കൊടുക്കുകയാണ്, മുട്ടുകൾ മാറ്റിവെക്കേണ്ട ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരികയാണ്, അപ്പോൾ ഇത് കാലാകാലങ്ങളായിട്ടുള്ള പഠന നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഈ WHO അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടന ഇത് പറഞ്ഞിരിക്കുന്നത്. 1990 തന്നെ BMI 30 മുകളിൽ ഏതെങ്കിലും ഒരു മെഡിക്കൽ അസുഖങ്ങളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ BMI 35 മുകളിൽ മറ്റൊരു മെഡിക്കൽ അസുഖങ്ങളില്ലെങ്കിൽ പോലും ആ രോഗി അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ നമ്മൾ ഈ അമിതവണ്ണത്തിനുള്ള ചികിത്സ ചെയ്യാനായിട്ട് അത് കാൻഡിഡേറ്റ് ആണ് എന്നുള്ളത് 1919 തന്നെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. ഇതേ ഈ രോഗി അമിതവണ്ണമുള്ളൊരു രോഗി നമ്മൾ ഈ അമിതവണ്ണത്തിനുള്ള ശസ്ത്രക്രിയ മാറ്റിവെക്കുക, അദ്ദേഹത്തിന് ഈ ഉദരഭാഗത്ത് വരുന്നൊരു ഹെർണിയ അല്ലെങ്കിൽ പിത്തസഞ്ചിയിൽ കല്ല് വളരെ കോമൺ ആണ് ഒബീസിറ്റി ഉള്ള ആൾക്കാർക്ക്, അതല്ല എന്നുണ്ടെങ്കിൽ അപ്പൻഡിസൈറ്റിസ് ഇതുപോലുള്ള ഈ മൂന്ന് അസുഖങ്ങളിൽ ഏതെങ്കിലും ഒരു അസുഖം വരികയും അതൊരു താക്കോൽ ദ്വാരത്തിലെ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും സിമ്പിളും അതിനേക്കാളും സേഫുമാണ് താക്കോൽ ദ്വാരത്തിൽ ഈ അമിതവണ്ണം കുറയ്ക്കാനുള്ള ശസ്ത്രക്രിയ ചെയ്യുക എന്നുള്ളത്. ഈ ഒരു അവസ്ഥാവിശേഷം മനസ്സിലാക്കിയതിന് ശേഷമാണ് ലോകമെമ്പാടുമുള്ള ഈ ആരോഗ്യരംഗ ആ പരിപാലകർ ഇതിനെ ഇത്രയുമധികം പ്രൊമോട്ട് ചെയ്യുകയും അവരെ സഹായിക്കാനായിട്ട് ഈ ഇൻഷുറൻസ് കമ്പനിക്കാർ മുന്നോട്ട് വരികയും ചെയ്യുന്നത്. ഈ പറഞ്ഞ ജീവിത ശൈലി രോഗങ്ങൾ ഏതെങ്കിലുമുള്ള ഒരു വ്യക്തിക്ക് അയാൾക്ക് ജീവിതകാലം മുഴുവൻ മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നതിനേക്കാളും വളരെ വളരെ ചിലവ് കുറവാണ് ആ തുടക്കത്തിൽ തന്നെ അമിതവണ്ണം പ്രതിരോധിക്കാനുള്ള താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്യുക. തീർച്ചയായിട്ടും സാർ, ഒരു കോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഡോക്ടർ നമ്മുടെ ഉണ്ടല്ലോ, സംശയം ചോദിച്ചോളൂ മാഡം. പറയൂ പറയൂ. എനിക്കിപ്പോ 36 വയസ്സുണ്ട്. ഓക്കെ. പിന്നെ എനിക്ക് വെയിറ്റ് ഇപ്പൊ 76 ഓക്കെ. തൈറോയിഡിന്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഓക്കെ. അല്ല, നമ്മൾ ആദ്യം എവിടുന്ന താങ്കൾ വിളിക്കാം? കൊല്ലം. ശരി, ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ഫിസിഷ്യനെ കാണുക. ഈ തൈറോയിഡ് ഒബീസിറ്റിയുമായിട്ട് അങ്ങനെ വലിയ റിലേഷൻ ഉള്ളതല്ല. തൈറോയിഡ് ചെറിയൊരു ഗുളികകളും ഗുളിക കൊണ്ട് മാത്രം അതിനെ ചികിത്സിക്കാൻ പറ്റുന്നതാണ്. ഈ നിങ്ങളുടെ BMI, നിങ്ങളുടെ വെയിറ്റും നിങ്ങളുടെ ഏജും പറഞ്ഞു, നിങ്ങളുടെ ഉയരവും കൂടെ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ BMI എന്ന് പറയുന്ന ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അത് ചെയ്തതിന് ശേഷം അത് ബേസ് ചെയ്തിട്ടാണ് പിന്നീട് മറ്റെന്തെങ്കിലും അസുഖങ്ങളും കൂടെ ഉണ്ടെങ്കിലാണ് നമ്മളെ ആ അമിതവണ്ണത്തിലുള്ള കാറ്റഗറിയിൽ പെടുത്തുന്നത്. പക്ഷേ ഈ ഏജിൽ 76 എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ സർജറി ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചികിത്സിക്കാവുന്നതാണ് ഇപ്പൊ നിങ്ങൾ അത് സീരിയസ് ആയിട്ട് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ. ഓക്കെ ഓക്കെ, മാഡത്തിന് സംശയം മാറിക്കാണമെന്ന് പ്രതീക്ഷിക്കാം. വിളിച്ചതിന് നന്ദി. സാറിനടുത്ത് വരുന്ന കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഒരു ഒരു അമിതവണ്ണമായിട്ട് വരുന്ന ആൾക്കാർ സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ, അല്ലെങ്കിൽ സർജറിക്ക് മുമ്പ് അങ്ങനെ ഒരു ഓപ്ഷൻ യഥാർത്ഥത്തിലുണ്ടോ? തീർച്ചയായിട്ടും നമ്മൾ ഈ സർജറിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് നെറ്റിലാണെങ്കിലും മറ്റുള്ള മാധ്യമങ്ങൾ കൂടിയാണെങ്കിലും ഇതിനെപ്പറ്റി അറിവുള്ളവരാണ് നമ്മളുടെ അടുത്ത് സമീപിക്കുന്നവർ തന്നെ. അങ്ങനെ തീർച്ചയായിട്ടും അവർ വരുമ്പോൾ അവർക്ക് ഈ പറഞ്ഞതുപോലെ 3 മാസമോ 6 മാസമോ നമ്മൾ ഈ പറഞ്ഞതുപോലെ ആഹാര നിയന്ത്രണം, വ്യായാമം, അങ്ങനെയുള്ള മറ്റ് പല ഫാക്ടേഴ്സും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ആ പേഷ്യൻറ്റിനെ ഒരു അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഒരു പരിധിവരെ വണ്ണം കുറയ്ക്കാനായിട്ട് നമ്മൾ ശസ്ത്രക്രിയ കൂടാതെ ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പേഷ്യൻ്റിനെ നമ്മൾ ശസ്ത്രക്രിയയ്ക്ക് അവരെ വിധേയമാക്കാനും പാടുള്ളൂ. പക്ഷേ നമ്മൾ കണ്ടുവരുന്നത് ഈ BMI 35 മുകളിലുള്ളവരെ നമ്മൾ എത്ര തന്നെ സ്ട്രെസ് സ്ട്രെയിൻ കൊടുത്തു കഴിഞ്ഞാലും ആ മറ്റ് അസുഖങ്ങൾ വരുന്ന ലെവലിൽ നിന്ന് താഴേക്ക് അവരുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഓൾമോസ്റ്റ് നിയർലി ഇമ്പോസിബിൾ ആണ് എന്നുള്ളത്. പലപ്പോഴും കാണാറുള്ളത് ഇപ്പോൾ തടി കുറയ്ക്കാനുള്ള പലതരത്തിലുള്ള എക്സസൈസ് പ്രോഗ്രാമോ ഡയറ്റോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒരു 3 കിലോ അല്ലെങ്കിൽ ഒരു 5 കിലോ മാക്സിമം, ഇത് കുറഞ്ഞതിന് ശേഷം പിന്നെ അവർ എത്ര പട്ടിണി കിടന്നാലും അല്ലെങ്കിൽ എത്ര എക്സസൈസ് ചെയ്താലും എത്ര ഭക്ഷണ നിയന്ത്രണം ഉണ്ടെങ്കിലും ഡോക്ടർ പറയുന്ന ഏത് ചിട്ടകളിൽ കൂടെ അവർക്ക് പോയാൽ കൂടിയും അവർക്ക് വെയിറ്റ് കുറയാറില്ല, അതെന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും അമിതവണ്ണമുള്ള ഒരാൾ ഇപ്പോൾ അയാൾ തീരുമാനിക്കുകയാണ് ഓക്കെ ഞാനൊന്ന് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മോണിറ്റർ ചെയ്യാൻ അയാളുടെ വെയിറ്റ് ആദ്യത്തെ 4-5 കിലോ വളരെ റാപ്പിഡായിട്ട് കുറയും. അപ്പോഴേക്കും നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഓക്കെ ദിസ് ഇസ് പോസിബിൾ എന്നുള്ളത്. പക്ഷേ അതിനുശേഷമുള്ള ഓരോ കിലോ കുറയണം എന്നുണ്ടെങ്കിൽ പോലും ദ സ്ട്രെസ് അല്ലെ ദ സ്ട്രെയിൻ ദ എമൗണ്ട് ഓഫ് എക്സസൈസ് അത് നമുക്ക് ഈ പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നതല്ല. ഒരു പരിധിക്ക് ശേഷം അത് മനുഷ്യനെ കൊണ്ട് സാധ്യമല്ലാത്ത ലെവലിലാണ്. ബിക്കോസ് ആ അത്രയും 1 കിലോ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യേണ്ടി വരുന്ന എക്സസൈസസ് അത് മറ്റ് ജോലികൾക്കെല്ലാം പോകുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രാവർത്തികമല്ല. 1-2 ആഴ്ച 1 മാസം അതിനപ്പുറത്തേക്കും ഇത്രയും സ്ട്രെയിൻഫുൾ അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് പാറ്റേൺ ഫോളോ ചെയ്യാൻ പാടാണ്.
അത് മാത്രവുമല്ല, നമ്മൾ ഈ പറയുന്ന ഡയറ്റ് റെഡ്യൂസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന അഡ്വൈസ് എടുക്കുന്ന ഡയറ്റ് കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ രുചിയില്ലായ്മയിൽ നിന്ന് അതുകൊണ്ട് തന്നെ പേഷ്യൻസ് പലപ്പോഴും അത് തിരിച്ചു മാറി ഒരു റീബൗണ്ട് വെയിറ്റ്, ഓക്കെ ആദ്യം ഒരു 4 കിലോ കുറയും, ആ ഒരു പീരീഡ് കഴിഞ്ഞതിന് ശേഷം അവർ തുടക്കത്തിനേക്കാളും 5-6 കിലോയുടെ മുകളിൽ ചെന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് എത്താറുള്ളത്. തീർച്ചയായിട്ടും ഒരു കോൾ കൂടെ നമ്മുടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഹലോ, ആരാ സംസാരിക്കുന്നേ? ഇത് ഫാദറാണ്. ഡോക്ടർ നമ്മുടെ ഉണ്ടല്ലോ, സംശയം ചോദിച്ചോളൂ. പറയൂ. ഹലോ. ഹലോ, പറഞ്ഞോളൂ. ഇത് വയനാട്ടിൽ കൽപ്പറ്റതാണ്. പറഞ്ഞോളൂ. മോൾക്ക് 24 വയസ്സാണ്. അപ്പൊ മോള് കൈക്ക് മാത്രമായിട്ട് വണ്ണം കൂടുന്നു. ഓക്കെ, 24 വയസ്സാണ് അല്ലേ? വെയിറ്റ് 54 ഉണ്ട്, ഹൈറ്റ് 5'2". ശരി, ഇത് നമ്മൾ ഏതെങ്കിലും ഒരു റീജിയൻ, ഞാൻ നേരത്തെ മറ്റൊരു ഒരാൾ ഫോണിൽ ചോദിച്ചതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ബോഡി പാർട്സിൻ്റെ മാത്രമായിട്ടുള്ള ലോക്കലൈസ്ഡ് ആയിട്ടുള്ള വണ്ണം, അത് നമ്മൾ ഒരു പ്ലാസ്റ്റിക് സർജനെ കണ്ടതിന് ശേഷം അത് അസസ് ചെയ്തതിന് ശേഷം അതിന് ഒരുപാട് ചികിത്സാ രീതികളുണ്ട്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള വെയിറ്റ് കുറയ്ക്കാനുള്ള എക്സസൈസോ അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സാ രീതികളോ ഇങ്ങനെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഫാറ്റ് ഡിപ്പോസിഷനിൽ അത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടാണ് അത് സംഭവിക്കാറുള്ളത്. തീർച്ചയായിട്ടും താങ്കൾ അടുത്തുള്ള ഒരു പ്ലാസ്റ്റിക് സർജനെ കാണുക, അദ്ദേഹം അത് അസസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുന്നതായിരിക്കും. ഓക്കെ, സംശയം മാറിക്കാണുമെന്ന് പ്രതീക്ഷിക്കാം. വിളിച്ചതിന് നന്ദി. പല ആൾക്കാർക്കും ഒരു കാര്യമുള്ള പല ആൾക്കാർക്കും വയറ് മാത്രം തള്ളിയിരിക്കുന്ന ഒരവസ്ഥ, അവർ ശരീരമൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ മെലിഞ്ഞിട്ടും ശരീരം വയറിൻ്റെ ഭാഗം എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫാറ്റ് ഡിപ്പോസിഷനും, അപ്പോൾ ഇതും യഥാർത്ഥത്തിൽ ഒരു അമിതവണ്ണത്തിൻ്റെ കാറ്റഗറിയിൽ നമുക്ക് പെടുത്താൻ സാധിക്കും? തീർച്ചയായിട്ടും ഏറ്റവും അപകടകരമായ അമിതവണ്ണ ഒരു അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നതും ഇത് തന്നെയാണ്. പണ്ടൊക്കെ നമ്മൾ ഈ ഉന്നമായിട്ടുള്ള വയർ അല്ലെ കുടവയർ എന്ന് പറയുന്നതിനെ ഒരു പ്രൗഢിയുടെയോ അല്ലെങ്കിൽ ഒരു പറഞ്ഞ പോലെ ഒരു റിച്ച്നെസിൻ്റെ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട്, തീർച്ചയായിട്ടും അങ്ങനെയല്ല. വയറിൻ്റെ ഭാഗത്ത് നമ്മളിപ്പോൾ സാധാരണ നമ്മളുടെ ബെൽറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പാൻസിൻ്റെയൊക്കെ സൈസ് പറയും, അതിൻ്റെ സൈസ് കൂടുന്നതനുസരിച്ചിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ലോഞ്ചിവിറ്റി, നമ്മുടെ ലൈഫ് ഇയേഴ്സ്, നമ്മുടെ സ്പാൻ ഓഫ് ലൈഫ് കുറഞ്ഞു വരികയാണ്. അവിടെ ഡെപ്പോസിറ്റഡ് ആകുന്ന ഫാറ്റ് തീർച്ചയായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതൽ കാണിക്കുകയും ഡയബറ്റീസും അത് മുഖാന്തരമുള്ള മറ്റസുഖങ്ങളും വളരെ ഏർലി ആയിട്ട് തന്നെ ആ ടൈപ്പ് ഓഫ് ആൾക്കാരിൽ വരികയും ചെയ്യും. അത് നമ്മുടെ മൊത്തത്തിലുള്ള ഫാറ്റ് ഡെപ്പോസിഷൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ വയറിൻ്റെ ഉദരഭാഗത്തുള്ള ഡെപ്പോസിഷൻ വരുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള രോഗികൾ ഈ പറഞ്ഞ ബേരിയാട്രിക് സർജറി അല്ലെങ്കിൽ താക്കോൽ ദ്വാരത്തിലുള്ള ശസ്ത്രക്രിയ അവരുടെ ലോഞ്ചിവിറ്റി കൂട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരിക്കലും ഈ അമിതവണ്ണത്തിലുള്ള ശസ്ത്രക്രിയയിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാൾ അവർക്ക് ഒരു ഏതെങ്കിലും ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അവരൊരു ഒരു കായിക അധ്വാനത്തിൽ പോകുന്നതിനോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ സ്പോർട്സ് ആക്ടിവിറ്റിയിൽ പോകുന്നതിനോ ഏതെങ്കിലും രീതിയിലുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടോ? ഒരു ഹോസ്പിറ്റൽ സ്റ്റേ എത്ര ദിവസം വരും, അതിനുശേഷം അവർ എത്ര നാൾ റിവ്യൂ എടുക്കേണ്ടി വരും, അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിൽ ക്വാണ്ടിറ്റിയിലോ ക്വാളിറ്റിയിലോ ഏതെങ്കിലും രീതിയിലുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടോ? തീർച്ചയായിട്ടും ഏത് ശസ്ത്രക്രിയയെ പറ്റി പറയുന്നതുപോലെയാണെങ്കിലും ഇനിഷ്യൽ പീരീഡ്, ഇനിഷ്യൽ ഫോളോ പീരീഡിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. പക്ഷേ നമ്മൾ താക്കോൽ ദ്വാരത്തിൽ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഓഫീസ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഹാർഡ്ലി 7-10 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ജോലിയിൽ തിരിച്ച് പ്രവേശിക്കാം. രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും, ക്വാളിറ്റി ഓഫ് ഫുഡ് ഒരിക്കലും അഫക്റ്റഡ് അല്ല, പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും ക്വാണ്ടിറ്റി ഓഫ് ഫുഡ് റെഡ്യൂസ്ഡ് ആണ്. കാരണം നമ്മൾ ആമാശയത്തിൻ്റെ ആ കണ്ടൻറ്റ്, ആ ക്യാ അതിൻ്റെ ഒരു വോളിയത്തിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത് ഈ ശസ്ത്രക്രിയ കൊണ്ട്. അവർക്ക് അവരിതുവരെ കഴിച്ചുകൊണ്ടിരുന്ന എല്ലാത്തരം ആഹാര സാധനങ്ങളും കഴിക്കാമെന്നുള്ളത് വസ്തുത തന്നെയാണ്. പക്ഷേ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നതിനെ അളവിനേക്കാൾ കുറവായിരിക്കും. അവർക്ക് ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അവരിതിനു മുമ്പ് ഉൾപ്പെട്ടതിനേക്കാളും കുറച്ചും കൂടി ബെറ്ററായിട്ട് അമിതവണ്ണം കാരണം പലപ്പോഴും ചെയ്യാതിരുന്ന പലതരം എക്സസൈസുകളും കായിക വിനോദങ്ങളും അവർക്ക് ഇത് സർജറി കഴിഞ്ഞ് വളരെ വേഗം തന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർക്കിപ്പോൾ ഒരു ഒരു പക്ഷേ മാരേജിന് മുമ്പ് ഒരു ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾ ഉണ്ടാക്കുന്നതിനോ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് തരത്തിൽ ഈ സർജറി മൂലമുണ്ടാകും? തീർച്ചയായിട്ടും നമ്മൾ ഈ ബെറിയാട്രിക് സർജറി അല്ലെങ്കിൽ അമിതവണ്ണം കുറയ്ക്കാനുള്ള ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിനിടയ്ക്ക് പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യണം എന്നാണ് നമ്മൾ പറയാറുള്ളത്. കാരണം ഗർഭാവസ്ഥയിൽ ഉദരത്തിലുള്ള കുഞ്ഞിന് വേണ്ടുന്ന ന്യൂട്രിയൻസിൻ്റെ അളവ് കൂടുതലായിരിക്കും. അത് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നോർമൽ മാതാവ് കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെ ആ കുട്ടിക്ക് പൂർണ്ണ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ധാതു പദാർത്ഥങ്ങളും കിട്ടും. അതുകൊണ്ട് ബെരിയാട്രിക് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമിതവണ്ണത്തിനുള്ള ശസ്ത്രക്രിയ കഴിഞ്ഞു കഴിഞ്ഞാൽ ആകെ നമ്മൾ പറയുന്ന റെസ്ട്രിക്ഷൻ ഒരു വർഷത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആവുന്നത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതുപോലെ തന്നെ ഇതൊരു സർജറി ചെയ്യുന്നതിന് ഏതെങ്കിലും രീതിയിലുള്ള ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ടോ? തീർച്ചയായിട്ടും നമ്മളൊരു 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ഒരു ആർബിട്രറി ആയിട്ടുള്ള ഏജ് വെച്ചിട്ടുണ്ട്. കാരണം ഒരു വ്യക്തിയുടെ അയാളുടെ പൂർണ്ണമായിട്ടുള്ള വളർച്ച 18 വയസ്സ് വരെ ഉണ്ടെന്നുള്ളത് കൊണ്ട് അതിനു മുമ്പ് നമ്മൾ ചെയ്യാറില്ല. പക്ഷേ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും എസ്പെഷ്യലി ബോംബെയിൽ നിന്നൊക്കെ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ
12 വയസ്സിന് താഴെയുള്ളവർക്ക് ബേറിയാട്രിക് സർജറി ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. മറ്റ് ലോകത്തിൻ്റെ മറ്റ് പല ഭാഗത്തുനിന്നും അങ്ങനെയുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പിന്തുടർന്ന് വരുന്ന ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള രോഗികൾ അല്ലെങ്കിൽ പ്രായത്തിലുള്ളവരിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു അമിതവണ്ണമുള്ള ആൾക്കാർ അല്ലെങ്കിൽ വെയിറ്റിനെ കുറിച്ച് നമ്മൾ തിങ്ക് ചെയ്യുന്ന ആൾക്കാരോട് ഡോക്ടർക്ക് എന്ത് നിർദ്ദേശമാണ് കൊടുക്കാനുള്ളത്? തീർച്ചയായിട്ടും ഇതൊരു ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്, അമിതവണ്ണം ഇപ്പോൾ നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു വലിയ രോഗമാണ്. ലോകത്ത് ഇപ്പോൾ ഏറ്റവും അധികം ആൾക്കാർ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ക്യാൻസറോ അല്ലെങ്കിൽ റോഡപകടം മൂലമോ അല്ല, അത് ഒറ്റ ഇതിൽ എടുത്തു കഴിഞ്ഞാൽ അമിതവണ്ണം കൊണ്ടുള്ള രോഗം കൊണ്ടാണ്. പണ്ടാണെങ്കിൽ നമുക്ക് സ്റ്റാർവേഷൻ അല്ലെങ്കിൽ ആഹാരം കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റി മൂലമാണ് ആൾക്കാർ മരണമടയുന്നത്. ആ ലെവലിൽ ബി എം ഐ ഉള്ളവർ തീർച്ചയായിട്ടും അവരുടെ ഡോക്ടേഴ്സിനെ കണ്ട് അവരുമായിട്ടുള്ള കൺസൾട്ടേഷൻസ് നടത്തുക. ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രോഗാവസ്ഥയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷം. സാറിൻ്റെ തിരക്കേറിയ സമയം കൈരളി പീപ്പിളിനോട് സഹകരിച്ചതിന് നന്ദിയുണ്ട്. ഇനി ഒരു അവസരത്തിൽ വീണ്ടും കാണാം. താങ്ക് യു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും ഞങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അറിയിക്കേണ്ട വിലാസം നിങ്ങൾക്കറിയാം. ടു ദ പ്രൊഡ്യൂസർ, ഹലോ ഡോക്ടർ, പീപ്പിൾ മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ്, കൈരളി ടവേഴ്സ്, പാളയം, തിരുവനന്തപുരം 34. നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം ഹലോ ഡോക്ടർ @peopletv.in എന്ന വിലാസത്തിൽ. പുതിയൊരു വിഷയവുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.